12B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ശ്രീ ചാമരാജേന്ദ്ര സൂവോളജിക്കൽ ഗാർഡൻസിലാണ്, അതായത് നമ്മുടെ മൈസൂർ മൃഗശാലയിലാണുള്ളത് കേട്ടോ. മൃഗശാലയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കിങ്ങനെ മൃഗങ്ങളുടെ ഒരു മാപ്പ് കാണാൻ പറ്റും. ഈ ഒരു മാപ്പ് നമ്മളെപ്പോഴും സൂക്ഷിച്ചു വെക്കണം, കാരണം ഈ ഒരു മാപ്പ് നോക്കി പോയാലാണ് ഏതൊക്കെ മൃഗങ്ങൾ എവിടെയുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. സൂവിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് പക്ഷികളുടെ ഒരു സെക്ഷനാണ്. നമ്മുടെ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. വലിയ രണ്ട് മലമുഴക്കി വേഴാമ്പലുണ്ട് ഈ ഒരു കൂട്ടിൽ. ഇവിടെ ഒരു ഫ്ലമിംഗോ നമുക്ക് നമ്മുടെ ക്യാമറയ്ക്ക് നല്ലൊരു പോസ് തരുന്നുണ്ട് കേട്ടോ. മൃഗശാല ചൊവ്വാഴ്ചകളിൽ അവധിയായിരിക്കും, ചൊവ്വാഴ്ച ആരും സൂവിലേക്ക് വരരുത് കേട്ടോ. വോഡയാർ രാജവംശമാണ് നമ്മുടെ ഈ ഒരു സുവോളജിക്കൽ ഗാർഡൻ ആരംഭിച്ചത് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് വന്നിട്ട് 100 രൂപയാണ് മുതിർന്നവർക്ക്. കുട്ടികൾക്ക് 5 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 50 രൂപയാണ് ടിക്കറ്റ്. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ ടിക്കറ്റ് ഒന്നുമില്ല. സ്റ്റിൽ ക്യാമറയ്ക്ക് 100 രൂപയും അതുപോലെ തന്നെ വീഡിയോ ക്യാമറയ്ക്ക് 200 രൂപയാണ് ഇവിടുത്തെ ചാർജ്. ലഗേജൊക്കെ ആയിട്ട് തന്നെ വരുന്ന വെച്ചാൽ ഇവിടെ ലഗേജ് റൂമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല രീതിയിൽ വലിയ ഒരുപാട് തരത്തിലുള്ള പക്ഷികളുണ്ട്. കുറച്ച് ക്യാമറയിൽ കൊള്ളാവുന്ന വലിയ പക്ഷികളെ മാത്രമേ ഞാൻ ക്യാമറയിലാക്കിയിട്ടുള്ളൂ, കാരണം കുഞ്ഞു പക്ഷികളൊക്കെ നമുക്ക് കാണാൻ കഴിയില്ല. ചിലതൊക്കെ കൂടിൻ്റെ ഉള്ളിലും അതുപോലെ ഒളിഞ്ഞിരിക്കുകയൊക്കെ ആയിരിക്കും. എന്തായാലും നല്ല രസമുള്ള ഏരിയ ആണ് കേട്ടോ ഈ ഒരു പക്ഷികളുടെ ഭാഗം. ഇവിടെ നമ്മുടെ കാട്ടുകോഴിയൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടുകോഴി നല്ല സുന്ദരിയായിട്ട് കൂടിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്റ്റീവായിട്ട് നടക്കുകയാണ്. മൃഗശാലയുടെ ഒരു ഭാഗത്ത് മങ്കീസ് ഡൊമൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അവിടെ കുരങ്ങന്മാർ മാത്രമേ ഉള്ളൂ. പല തരത്തിലുള്ള കുരങ്ങന്മാരുടെ കൂടുകളാണ് കേട്ടോ ഇവിടെയുള്ളത്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ സിംഹവാലൻ കുരങ്ങിനെയാണ് കാണാൻ സാധിക്കാം. ഇവിടെ നമ്മൾ വരുമ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിംഹവാലൻ കുരങ്ങിനെ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ആളുകൾ ഇതിന് ഫുഡൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന കാഴ്ചയൊക്കെ കാണാനുണ്ടായിരുന്നു. നമ്മളത് മൃഗശാലയിലേക്ക് വരുമ്പോൾ ഒരു കാരണവശാലും മൃഗങ്ങൾക്ക് ഭക്ഷണം കാര്യങ്ങളൊന്നും എറിഞ്ഞു കൊടുക്കാനൊന്നും പാടില്ല കേട്ടോ. ഓക്കെ, അത് ശരിക്കും മൃഗശാലയുടെ റൂൾസിൽ എതിരാണ്. നമ്മളത് ഫൈൻ കിട്ടാൻ വരെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. സിംഹവാലൻ കുരങ്ങനെ കണ്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു ചില്ലുകൂടിൻ്റെ അടുത്ത് ഭയങ്കര തിരക്കാണ് കേട്ടോ. നോക്കുമ്പോൾ ഒരു വലിയ ഗൊറില്ലയാണ് അവിടെ ഇരിക്കുന്നത്. ഗൊറില്ല നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ മുഖത്തിലുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒന്നും കാണാൻ പറ്റില്ല. കൂടിൻ്റെ അകത്ത് അവർക്ക് ഭക്ഷണങ്ങൾ ഈ ഒരു ഇരുമ്പിൻ്റെ ഉള്ളിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് അത് കഴിക്കുകയാണ് കേട്ടോ. ഒരു വലിയൊരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഗൊറില്ലയുടെ ഏരിയ. ഇവിടെ ഒരുപാട് തരത്തിൽ നല്ല ഭംഗിയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് വിസിറ്റേഴ്സിന് നല്ല രീതിയിൽ ഇവയെ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ചില്ലി ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 2 ഗൊറില്ലകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അവരുടെ ഈ ഒരു ചേഷ്ടകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര അടിപൊളിയാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ അത് നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഒരു സൂവിൽ ഒരുപാട് തരം മൃഗങ്ങളുണ്ട് കേട്ടോ. ഒരു സീബ്രക്കുട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. സീബ്രനെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഏകദേശം 10 ഏക്കറിൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു സൂ കറൻ്റ്ലി 157 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. സൂവിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ ഒരു തടാകമൊക്കെ ഉണ്ട്. രാവിലെ 8:30 തൊട്ട് വൈകുന്നേരം 5:30 വരെയാണ് ഇവിടുത്തെ വിസിറ്റേഴ്സ് ടൈം. മൈസൂർ സൂവിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈറ്റ് റൈനോ, ഒറാങ്ങുട്ടാൻ, ഗൊറില്ല എന്നിവയെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക സൂ കൂടിയാണ് നമ്മൾ ഈ കാണുന്ന മൈസൂർ സൂ. ഇവിടെ ഒരു റൈനോസർ നിന്നിട്ട് പുല്ല് നിന്നിട്ടോ. നല്ല ഭംഗിയാണോ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നല്ല സൈസായിട്ടുള്ള ഒരു റൈനോസർ തന്നെയാണ് ഇത്. വളരെ വലിയൊരു സൂ ആണ് കേട്ടോ ഇത്. ഒരുപാട് നടന്ന് കാണാനുണ്ട് ഇവിടെ. അതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഇലക്ട്രിക് വണ്ടികളുടെ സഹായത്തോട് കൂടിയിട്ട് സൂ മൊത്തം ചുറ്റി കറങ്ങാൻ പറ്റും. ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് കൂടിൻ്റെ പിന്നിലായിട്ട് ഒരു പുള്ളിപ്പുലി. കൂടിൻ്റെ മുന്നിലുള്ള നിറയെ ആൾക്കാരെ കാണണ്ടെന്ന് വെച്ചിട്ടായിരിക്കും പുള്ളിപ്പുലി കൂടിൻ്റെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ് ആശാൻ.
ഇവിടെ കൂട്ടത്തോടെ കുറച്ച് ഹൈനകൾ ഇങ്ങനെ കിടന്നുറങ്ങാണ്. ഹൈനനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവിടെ നിറയെ മാനുകളുണ്ട്. മാനുകളൊക്കെ നമ്മളിങ്ങനെ മുതുമലയിലും ബന്ദിപ്പൂരൊക്കെ പോകുമ്പോൾ എപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് മാനുകൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നില്ല. പിന്നെ നമ്മുടെ പുള്ളിപ്പുലിയുടെ ഒരു ഗ്ലാസിൻ്റെ കൂടുണ്ട് ഇവിടെ. ഒരു പുള്ളിപ്പുലി, ചെറിയൊരു പുള്ളിപ്പുലി അവിടെ നിന്ന് അങ്ങനെ നടന്നു വരുന്നുണ്ട്. കാണാൻ നല്ല അഴകാണ് കേട്ടോ. അതിനെ കാണാൻ മൊത്തത്തിൽ പുല്ലുള്ള ഒരു കൂടാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ഈ ഒരു ഫ്രെയിം ക്യാപ്ചർ ചെയ്യുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇത് ലയണിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമുക്കിങ്ങനെ കൂടിൻ്റെ ചുറ്റോറും വലിയൊരു കിടങ്ങ് ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു മൃഗങ്ങളൊക്കെ സംരക്ഷിച്ചിട്ടുള്ളത്. സാധാരണ മൃഗശാലയിനേക്കാളും കൂടുതൽ സ്പേസ് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ മൃഗങ്ങൾക്ക് ഇങ്ങനെ മൊത്തത്തിൽ നടക്കാനും അവർക്കൊരു ഹാബിറ്റേറ്റ് ഇവിടെ നല്ല രീതിയിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സിംഹം അവിടെ കിടന്നുറങ്ങുകയാണ്. പൊതുവെ സിംഹം അത്ര ആക്റ്റീവായിട്ട് ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. അതിന് മുന്നേ ഞാൻ അങ്ങോട്ട് വന്നപ്പോഴും സിംഹം അത്ര ആക്റ്റീവായിട്ട് കണ്ടിട്ടില്ല. എപ്പോഴും ഇങ്ങനെ കിടന്നിട്ടുള്ള ഒരു പോസാണ് എപ്പോഴും ആശാൻ തരാറ്. കടുവയുടെ കൂട്ടിൽ പോയപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. കടുവനെ കാണാൻ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിന് വ്യക്തമായിട്ടൊരു വീഡിയോ എടുക്കാനും പറ്റില്ല. ആനകളെ പാർപ്പിച്ചിട്ടുള്ള സ്ഥലമാണിത്. ഒരുപാട് ആനകളുള്ള ഒരു വലിയൊരു ഗ്രൗണ്ടാണ് ഉള്ളത്. അതിലാണ് ഇത്രയും ആനകളുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആഫ്രിക്കൻ എലിഫൻറ്റും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. കുറച്ച് അവശനാണെങ്കിലും കുറച്ച് പ്രായം കൂടിയിട്ടുള്ള എലിഫൻ്റാണ് ഈ ഒരു ആഫ്രിക്കൻ എലിഫൻറ്റ്. എന്നാലും അതിനെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആഫ്രിക്കൻ എലിഫൻറ്റിൻ്റെ ആ വലിയ ചെവി കാട്ടിയിട്ട് അതവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് പുല്ലൊക്കെ തിന്നെയാണ്. മൃഗശാലേൻ്റെ ഉള്ളിൽ ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത് കരടികളാണെന്നാണ് കേട്ടോ തോന്നുന്നത്. കാരണം നല്ല രീതിയിൽ കടിയും പിടിയൊക്കെ കൂടിയിട്ട് എല്ലാ സന്ദർശകരുടെയും ശ്രദ്ധ കൂടിനുള്ളിലേക്ക് തിരിക്കാൻ കരടികൾക്ക് പറ്റുന്നുണ്ട്. കരടികളെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കറുത്ത തൊപ്പയൊക്കെ ആയിട്ട് വലിയ വലിയ കരടികളാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ മൃഗശാലകളിൽ ഒന്നാണ് കേട്ടോ മൈസൂർ സൂ. 1892 ഇത് ഔദ്യോഗികമായി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. അലിഗേറ്റേഴ്സിൻ്റെയും ക്രോക്കോഡൈൽസിൻ്റെയും ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. കയറി വരുമ്പോൾ തന്നെ ചുമരിൽ അതിൻ്റെ ഒരു വലിയ ചിത്രം കൊടുത്തിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ മൃഗത്തിൻ്റെയും ഡീറ്റെയിൽസ് കൂടുതൽ പുറത്തുള്ള ബോർഡിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ മൃഗങ്ങളെയും നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു മൃഗത്തിന് മാത്രം ചിലവുകൾ നമ്മൾ വഹിക്കുകയാണെങ്കിൽ ആ ഒരു മൃഗത്തിന് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. അതാരാണ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും കൂടെ ആ ഒരു കൂടിൻ്റെ പുറത്തുള്ള ബോർഡിൽ എഴുതി വെച്ചിട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ജീവൻ തുടിക്കുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു മുതലകളുടെ ചിത്രങ്ങൾ ഇവിടെ വരച്ച് വെച്ചിട്ടുള്ളത്. കാരണം അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു സൂവിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഈ ജിറാഫാണ്. ജിറാഫുകളുടെ ഒരു വലിയൊരു ഏരിയ ഉണ്ട് ഇവിടെ. ഒരുപാട് ജിറാഫുകളുണ്ട് ഇവിടെ. ജിറാഫിന് ഭക്ഷണം കൊടുക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. വലിയ നീളത്തിലുള്ള കഴുത്തായതുകൊണ്ട് തന്നെ ഇവർക്ക് ഭക്ഷണം അത്രയും നീളത്തിലുള്ള ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ മേലെയൊക്കെ കപ്പിയൊക്കെ വെച്ചിട്ട് കെട്ടി തൂക്കിയിട്ടൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇവർക്ക് താഴെ വീണിട്ടുള്ള ചില ഇലകളൊക്കെ ഈ ഒരു ജിറാഫ് കഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ബുദ്ധിമുട്ടി കാലുകളൊക്കെ വളരെ വൈഡാക്കി വെച്ചിട്ടാണ് അത് ആ ഒരു നിലത്ത് വന്നിട്ടുള്ള ഇല കഴിക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല ഒരു കൗതുകമാണ് കേട്ടോ ജിറാഫുകളെ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ കൗതുകമാണ് ഈ ഒരു ജിറാഫുകളെ കാണുമ്പോൾ. ഇവിടെ ഒരുപാട് കുട്ടികളൊക്കെ കൂടി നിന്നിട്ട് ജിറാഫിനെയൊക്കെ നോക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇവിടെ കൂടിന് പുറത്ത് ക്രൗഡായിട്ട് നിൽക്കുന്നത് ജിറാഫിൻ്റെ കൂടിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഗൊറില്ലയുടെ അവിടെയാണ് കേട്ടോ. പാമ്പുകളുടെയും ഉരകങ്ങളുടെയും ഒക്കെ ഒരു സ്പേസാണ് കേട്ടോ ഇത്. മോണിറ്റർ ലിസാർഡിനൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒരുപാട് ടൈപ്പ് ഓഫ് പാമ്പുകൾ അവരുടേതായിട്ടുള്ള ഹാബിറ്റാറ്റ്സിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. AC കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചില്ലുകൂട്ടുകളിൽ നമുക്ക് അവരെ കാണാൻ പറ്റും. ഈ ഒരു റാറ്റ് സ്നേക്ക് ഒക്കെ മരത്തിൻ്റെ മേലൊക്കെ ഒരുപാട് എണ്ണം അങ്ങനെ തൂങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഹിപ്പോപൊട്ടാമസുകളെ പാർപ്പിച്ചിട്ടുള്ള വലിയ കൂടാണ് കേട്ടോ ഇത്. ഈ കൂടിനുള്ളിലെ കുളത്തിലാണ് ഈ 2 ഹിപ്പോപൊട്ടാമസുകൾ കിടക്കുന്നത്. ഇവ വെള്ളത്തിന് പുറത്തേക്ക് വരുമെന്ന് നോക്കിയിട്ട് ഒരുപാട് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ വെള്ളത്തിൻ്റെ പുറത്തേക്ക് ഇവർ ഇറങ്ങുന്നേ ഇല്ല. വെള്ളത്തിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ജീവികളാണ് ഹിപ്പോപൊട്ടാമസുകൾ. എന്തായാലും ഇവയെ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. മൈസൂരിൽ വന്നു കഴിഞ്ഞാൽ സൂ കാണാൻ നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. മൈസൂരിൽ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ മൈസൂർ പാലസും അതുപോലെ തന്നെ സൂവും, അതുപോലെ ചാമുണ്ടേശ്വരി ഹിൽസ്, വൃന്ദാവൻ ഗാർഡൻസ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. മൈസൂരിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണാം. സൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും കാണാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ. ഈ ഒരു മൃഗങ്ങളുടെ കാഴ്ചകളും അവരുടെ ആക്ടിവിറ്റീസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു കൗതുകം തന്നെയാണ്. നല്ല പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാം. നല്ല മനോഹരമായ പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ റമീസ് സൈനിങ് ഔട്ട് ഫ്രം 12B Media.